ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബ്രേക്കിൻ്റെ ഒരു ക്യാൻഡിയാണ്. ബ്രേക്ക് ക്യാൻഡി ഫുള്ള് നെറ്റ്സിന് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പുറത്ത് എനിക്ക് സ്റ്റിച്ച് ആണെങ്കിൽ ഇതിന് വില വരുന്നത് ഒന്നിന് 5 രൂപീസാണ്. ഇത് ഓപ്പൺ ചെയ്തു എന്റെയാണ്. ഇത് നോക്കുമ്പം ചെറുതായി ഒന്ന് പൊട്ടി അത്രേ ഉള്ളൂ. അതിന് മുകളിൽ ഒരു നെറ്റ്സൊക്കെ നമ്മൾ ചോക്ലേറ്റിലാക്കിയിട്ട് ഒട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കണ്ട അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. വെളിച്ചെടുക്കുന്നുണ്ട്, അത്ര ക്ലിയർ ആയില്ല. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. അടിപൊളിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് മഞ്ചിൻ്റെ ആ ഒരു ഉള്ളിൽ സംഭവമാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് ചോക്ലേറ്റ്സൊക്കെ പറ്റി നെറ്റ്സൊക്കെ ഇടുക. സൂപ്പർ ടേസ്റ്റാണ് അതിന്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങുക. അത് മാത്രമല്ല, എൻ്റെ ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ഫ്രം ശ്രീവതിക ബ്ലോഗ്സ്.